ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇടയിലുള്ള ഒരാൾക്ക് ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് അത് ഏത് സ്റ്റേജിലായിരിക്കും എന്നതാണ്. അതുപോലെ തന്നെ അലർജിക് റൈനൈറ്റിസിനും സ്റ്റേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കും? ഇപ്പോൾ ഒന്നാമത്തെ സ്റ്റേജിൽ നമുക്ക് പറ്റാത്തൊരു സാധനത്തിനോട് എക്സ്പോസ് ചെയ്യുമ്പോൾ, അതായത് ഒരു പെർഫ്യൂമിന്റെ സ്മെല്ലാവാം, അല്ലെങ്കിൽ ഒരു പൊടിയാവാം, അതിനോട് എക്സ്പോസ് ചെയ്യുമ്പോൾ മാത്രമുള്ള തുമ്മല്. രണ്ടാമത്തെ സ്റ്റേജിൽ നമുക്ക് തുമ്മല് വരുന്നത് ഡെയിലി മോർണിംഗ് തുമ്മലും ജലദോഷവും ഉണ്ടാവും. ഒരു 10 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓക്കെ ആവും. മൂന്നാമത്തെ സ്റ്റേജ് തുടർച്ചയായിട്ടുള്ള തുമ്മല്, അതൊരു 30-40 തവണയുള്ള തുമ്മല്. അതുപോലെ വൈകുന്നേരം ഒക്കെ ആകുമ്പോഴേക്കും നമുക്കൊരു പനി വരുന്ന പോലത്തെ അവസ്ഥ. നാലാമത്തെ സ്റ്റേജില് കുത്തിയുള്ള ചുമ, ഇതുപോലെ തന്നെ തുമ്മല്, ജലദോഷം, ചെറിയ ശ്വാസമുട്ടല് എന്നിവ ഉണ്ടാകും. അഞ്ചാമത്തെ സ്റ്റേജ് എത്തുമ്പോഴേക്കും നമുക്ക് കിടന്നാൽ പോലും ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥ. നിങ്ങളും അലർജി ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഇതിൽ ഏത് സ്റ്റേജിലാണെന്ന് താഴെ കമന്റ് ചെയ്യൂ.